ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്, ഇതൊരു എക്സൽ ഷീറ്റാണ്. ഇതിൽ കുറച്ച് ഡേറ്റുകൾ ഞാൻ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം, 7/29/2014, അതായത് 29 ജൂലൈ 2014, അതുപോലെ 31 മാർച്ച് 2020, അങ്ങനെ കുറച്ച് ഡേറ്റുകൾ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഡേറ്റിൽ നിന്ന് അതിൻ്റെ മാസവും ദിവസവും മന്തും ഡേയും എങ്ങനെയാണ് ഒരു ഫോർമുല ഉപയോഗിച്ച് കണ്ടെത്തുന്നത് എന്നാണ് കാണിക്കുന്നത്. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് ഒരു കാര്യം, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുക. അപ്പോഴായിരിക്കും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുക. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനുവേണ്ടി ഞാൻ ആദ്യം ഈ ഡേറ്റിൻ്റെ മന്ത് കണ്ടെത്തുന്നു. അതിനുവേണ്ടി ഞാൻ ആദ്യം ഇവിടെ ഈ മന്ത് എന്ന ഇതിന് താഴെയായിട്ട് എവിടെയാണോ നിങ്ങൾക്ക് വേണ്ടത് അവിടെ ക്ലിക്ക് ചെയ്ത് ഫോർമുല ടൈപ്പ് ചെയ്യണം. ഫോർമുല ഞാൻ ഇവിടെ ടൈപ്പ് ചെയ്യുന്നു, ഈസിക്വൽ ടു, അതിനുശേഷം ടെക്സ്റ്റ് TEXT, അതിനുശേഷം ബ്രാക്കറ്റ് കൊടുക്കുന്നു, അതിനുശേഷം ഏതാണോ കോളം, അതായത് ഏത് ഡേറ്റിൻ്റെ ആണോ ആ കോളം സെലക്ട് ചെയ്യുന്നു. അത് സെലക്ട് ചെയ്തതിന് ശേഷം കോമ, അതിനുശേഷം ഡബിൾ കോട്ട്. ഇപ്പോൾ നമുക്ക് മന്ത് ആണ് ഈ കോളത്തിൽ കണ്ടെത്തേണ്ടത്. അതിനുവേണ്ടി ഞാൻ MN 4 പ്രാവശ്യം ടൈപ്പ് ചെയ്യുന്നു, ഡബിൾ കോട്ട് ക്ലോസ് ചെയ്യുന്നു, ബ്രാക്കറ്റും ക്ലോസ് ചെയ്യുന്നു, എൻ്റർ അടിക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഇവിടെ ജൂലൈ വന്നു. ഇനി ഇത് ഡ്രാഗ് ചെയ്ത് വെച്ചാൽ മതി, കറക്റ്റായിട്ട് വന്നു. ഇതായത് മാർച്ചാണ്, ഇത് ഡിസംബർ, ജനുവരി, മെയ്, സെപ്റ്റംബർ, ഫെബ്രുവരി, ഓഗസ്റ്റ്. ഞാനിവിടെ നിന്ന് ഇത് കോപ്പി ചെയ്ത് ഇവിടെ പേസ്റ്റ് ചെയ്യുന്നു, അതും കറക്റ്റായിട്ട് വന്നു. ഞാൻ ഒന്നുകൂടെ കാണിക്കാം, ഇസിക്വൽ ടു ടെക്സ്റ്റ് ബ്രാക്കറ്റ് ഓപ്പൺ കോളം സെലക്ട് ചെയ്യുന്നു, കോമ, ഡബിൾ കോട്ട്, എം 4 പ്രാവശ്യം, ഡബിൾ കോട്ട് ക്ലോസ്, ബ്രാക്കറ്റ് ക്ലോസ്, എൻ്റർ. ഇതും അതുപോലെ കറക്റ്റായിട്ട് വന്നു കഴിഞ്ഞു ഏപ്രിൽ. ഇനി നമുക്ക് ഡേ, അതായത് ദിവസം എങ്ങനെയാണ് കണ്ടെത്തുന്നത് നോക്കാം. ഇതും അതേപോലെ തന്നെ ഈസിക്വൽ ടു ടെക്സ്റ്റ് ബ്രാക്കറ്റ് ഓപ്പൺ കോളം കോമ ഡബിൾ കോട്ട്, അതിനുശേഷം ഡേക്ക് വേണ്ടി 4 പ്രാവശ്യം ഡി, ഡബിൾ കോട്ട് ക്ലോസ്, ബ്രാക്കറ്റ് ക്ലോസ്, എൻ്റർ. ഇതും അതുപോലെ വന്നു കഴിഞ്ഞു. ഇതും ഞാൻ ഡ്രാഗ് ചെയ്ത് താഴെ വരെ ഡ്രാഗ് ചെയ്ത് വെച്ചു, എല്ലാത്തിനും അതുപോലെ വന്നു കഴിഞ്ഞു. ഇനി നമുക്കിത് കറക്റ്റാണോ എന്ന് ഒന്ന് ചെക്ക് ചെയ്യാം. ഉദാഹരണത്തിന് ഇത്, അതായത് 2021 ഒക്ടോബർ 13 നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഞാനിവിടെ ഒരു കലണ്ടർ എടുത്തിട്ടുണ്ട്, നോക്കാം. 2021 ഒക്ടോബർ 13, അതിലെ 13 ബുധനാഴ്ചയാണ്. നിങ്ങൾക്ക് കാണാം 2021 ഒക്ടോബർ 13 ബുധൻ. ഇനി നമുക്ക് എന്താണ് കിട്ടിയിട്ടുള്ളതെന്ന് നോക്കാം. ഇതാ, ഇതിവിടെ ബുധൻ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഡേറ്റ് ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്ത് നോക്കാം. ഇതൊന്ന് 2021 ആക്കി നോക്കാം. ഇപ്പോൾ ഇവിടെ 2021 നവംബർ 9 ട്യൂസ്ഡേ ഒന്ന് നോക്കാം നമുക്ക്. 2021 9 എന്താണെന്ന് നോക്കാം. ഇതാ ട്യൂസ്ഡേ ആണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, അറിയാത്തവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിൽ രേഖപ്പെടുത്തുക. എല്ലാവർക്കും നന്ദി.